പൂരത്തിൻ്റെ നാട്ടിലെത്തിയ നവകേരള സദസ്സിനെ സ്വീകരിക്കാൻ പൂരം പോലെ വൻ ജനാവലിയാണ് തൃശ്ശൂരിൽ എത്തിച്ചേർന്നത്. ഇന്നലെ മുതൽ വ്യാഴാഴ്ച വരെയാണ് നവകേരള സദസ്സ് ജില്ലയിൽ ജനങ്ങളുമായി സംവദിക്കുന്നത്. ആദ്യ ദിനം മുളങ്കുന്നത്തുകാവ് കിലയിൽ ക്ഷണിക്കപ്പെട്ടവരുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിച്ചു. വിവിധ മേഖലകളിൽ നിന്നുള്ളവർ തങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മുന്നോട്ട് വച്ചു. വന്യമൃഗശല്യത്തിൽ നിന്ന് കൃഷി സംരക്ഷിക്കണമെന്നും കേരളത്തെ ചികിത്സാ ഹബ്ബാക്കണമെന്നും അഭിപ്രായങ്ങൾ ഉയർന്നു. ചെറുകിട വൻകിട സംരംഭകർ തങ്ങൾക്ക് സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന പിന്തുണയും യോഗത്തിൽ എടുത്തു പറഞ്ഞു. പുതുജീവിതമേകിയ സർക്കാരിന് നന്ദി പറയാൻ നന്ദനയും കുടുംബവും നവകേരള സദസ്സിലെത്തിയത് ശ്രദ്ധേയമായി. അമ്മയുടെ താരാട്ടുപാട്ട് നന്ദനയ്ക്ക് കേൾക്കാമായിരുന്നില്ല. ടി വിയിൽ സിനിമ കാണുമ്പോഴും ചുണ്ടനക്കം മാത്രം കാണാം. ഇപ്പോൾ സർക്കാർ സഹായത്താൽ ശ്രവണ സഹായി ലഭിച്ചതോടെ നിശബ്ദതയിൽ നിന്ന് നന്ദന കേൾവി ലോകത്തേക്ക് പറന്നുയർന്നു. കോളേജിൻ്റെ ആരവങ്ങൾക്കൊപ്പം നന്ദനയ്ക്കും തുള്ളാം. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ വാക്കുകൾ അവൾ നേരിട്ട് കേട്ടു. കിലയിൽ മുഖ്യമന്ത്രിയുടെ പ്രഭാത സദസ്സിലാണ് നന്ദന നന്ദി വാക്കുമായി എത്തിയത്. ഈ സർക്കാരാണ് തനിക്ക് പൊതുജീവിതം സമ്മാനിച്ചതെന്ന് ഗുരുവായൂർ താഴിശ്ശേരി വീട്ടിൽ നന്ദന പറഞ്ഞു. ഗുരുവായൂരിൽ ലിറ്റിൽ ഫ്ലവർ കോളേജിൽ ബികോം ഒന്നാം വർഷ വിദ്യാർത്ഥിനിയാണ് നന്ദന. ജന്മനാ കേൾവി പരിമിതിയുണ്ടായിരുന്നു. ചായക്കട നടത്തിയാണ് അച്ഛൻ ബിനു കുടുംബം പുലർത്തുന്നത്. മകൾക്ക് ശ്രവണ സഹായി വാങ്ങാൻ ബിനുവിന് ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിൽ അതിന് കഴിഞ്ഞില്ല. ഇതിനിടയിലാണ് സർക്കാരിൻ്റെ സഹായഹസ്തം നന്ദനയുടെ കുടുംബത്തിലേക്ക് നീണ്ടത്. ഗുരുവായൂരിൽ നടത്തിയ കരുതലും കൈത്താങ്ങും അദാലത്തിൽ കേൾവി ഉപകരണത്തിന് സഹായം അഭ്യർത്ഥനയുമായി അച്ഛൻ ബിനു ചെന്നിരുന്നു. എൻ കെ അക്ബർ MLA മന്ത്രി കെ രാജൻ്റെ മുന്നിൽ ഇക്കാര്യം പ്രത്യേകം വിശദീകരിച്ചു. തുടർന്ന് സർക്കാരും ജില്ലാ ഭരണകേന്ദ്രവും മണപ്പുറം ഫൗണ്ടേഷനും കൈകോർത്തപ്പോൾ 180,000 രൂപ വില വരുന്ന ശ്രവണ സഹായി ലഭ്യമായി. ക്യാൻസർ രോഗിയായ അമ്മ സന്ധ്യയുടെ ചികിത്സാ ചെലവിനും സർക്കാർ ധനസഹായം നൽകി. ഈ സർക്കാരിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ലെന്ന് നന്ദന പറഞ്ഞു. കോൺഗ്രസ് നേതാവ് EK ദിവാകരൻ, നമുക്കറിയാം മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി KS ഹംസ, ഇവരൊക്കെ പ്രഭാത യോഗത്തിനെത്തി. കോൺഗ്രസ് ഗ്രൂപ്പ് വഴക്കിനിടെ കോൺഗ്രസ്സുകാർ തന്നെ കൊലപ്പെടുത്തിയ ചാവക്കാട്ടെ AC ഹനീഫയുടെ ഭാര്യ ഷഫ്ന കുടുംബപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇടപെടണമെന്ന ആവശ്യവുമായി മുഖ്യമന്ത്രിയെ കാണാനെത്തി. ചേലക്കര മണ്ഡലത്തിലായിരുന്നു ആദ്യ സദസ്സ്. വലിയ ജനസഞ്ചയം ജനകീയ സർക്കാരിനെ വരവേറ്റു. ചെറുതുരുത്തി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ പന്തൽ നിറഞ്ഞു കവിഞ്ഞു. ലൈഫ് ഭവന പദ്ധതിയിലെ ഫ്ളാറ്റ് നിർമ്മാണം കോൺഗ്രസ്സുകാർ മുടക്കിയ വടക്കാഞ്ചേരി മണ്ഡലത്തിലും വൻ ജനാവലിയായിരുന്നു. വൻ വികസന പദ്ധതികൾ നടക്കുന്ന ആരോഗ്യ സർവകലാശാലയിലും അത്ഭുതപൂർവമായ ജനാവലിയാണ് കാണാൻ കഴിഞ്ഞത്. വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം പട്ടയം ലഭിച്ച തെലുങ്കർ കോളനിയിലെ 41 കുടുംബങ്ങൾ മുഖ്യമന്ത്രി അഭിവാദ്യം ചെയ്യാനെത്തിയത് കൗതുകമായി. കുന്നംകുളം മണ്ഡലത്തിൽ ചെറുവത്തൂർ ഗ്രൗണ്ട് നിറഞ്ഞു കവിഞ്ഞ ജനക്കൂട്ടം ആർപ്പ് വിളികളോടെയാണ് വരവേറ്റത്. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ കുന്നംകുളം ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ യൂലിയോസും പങ്കെടുത്തു. അതിൽ അവസാന കേന്ദ്രം ഗുരുവായൂർ മണ്ഡലത്തിലെ ചാവക്കാട് ബസ് സ്റ്റാൻഡിലായിരുന്നു. കൂട്ടുങ്ങൽ ചത്തുരത്തിൽ കലാരൂപങ്ങളോടെയാണ് അവിടെ വരവേറ്റത്. കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.